ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ എഡിറ്റ് ചെയ്യാൻ പോണത് പെൻഡുലം ഷേക്ക് വീഡിയോ എഡിറ്റിംഗ് ആണ്. അപ്പൊ ഇതുപോലത്തെ ഈ എഡിറ്റിംഗ് ഉള്ള ഈ ഒരു വീഡിയോ നിങ്ങൾ ഇൻസ്റ്റയിൽ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ പറയാൻ പോണത് ഈ ഒരു വീഡിയോ എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് മൊബൈൽ ഫോണിൽ മേക്ക് ചെയ്യുക എന്നാണ്. അപ്പൊ അതിന് മുമ്പ് ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കനെ വിളിക്കുക. അപ്പൊ ഈ ഒരു ചാനൽ ഞാൻ കൂടുതൽ അപ്ലോഡ് ചെയ്യാറ് ഇതുപോലെ ഇൻസ്റ്റാഗ്രാം റിലേറ്റഡ് ആയ ട്രെൻഡിങ് വീഡിയോ എഡിറ്റിംഗ് അതുപോലെ ഫോട്ടോ എഡിറ്റിംഗ് ആണ്. അപ്പൊ നിങ്ങൾ ചാനൽ ജസ്റ്റ് ചെക്ക് ഔട്ട് ചെയ്തൊക്കെ ഇഷ്ടപ്പെട്ട മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മുടെ വീഡിയോയിൽ കടക്കാം. അപ്പൊ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷന്റെ പേര് ക്യാപ് കട്ട് എന്നാണ്. അപ്പൊ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ സേവ് ചെയ്യുമ്പോൾ അതിന്റെ വാട്ടർമാർക്ക് കാണിക്കും. അപ്പൊ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഇതിന്റെ പ്രൊവേഷൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പ്രൊവേഷൻ കിട്ടാൻ ഇതിന്റെ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ആ വീഡിയോനെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ചാനലിന്റെ ലിങ്കും ഞാൻ വീഡിയോനെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു ക്യാപ് കട്ട് എന്നൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലിങ്ക് ഇന്റർഫേസ് ആണ് കാണിക്കുക. അപ്പൊ അതിൽ ന്യൂ പ്രൊജക്ട് എന്ന ഒരു ഓപ്ഷൻ എടുത്തിട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഇമേജസ് നിങ്ങൾ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ 21 ഇമേജസ് ആണ് നമുക്ക് ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് വേണ്ടത്. അപ്പൊ നിങ്ങൾ 21 ഇമേജസ് ആഡ് ചെയ്തിട്ട് താഴത്തെ ആഡ് എന്നുള്ള ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് നമ്മുടെ ഒരു വീഡിയോക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആഡ് ചെയ്യലാണ്. അപ്പൊ ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നിങ്ങൾക്ക് കിട്ടാൻ ഞാൻ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടെലഗ്രാം ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ മ്യൂസിക് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് ഈ മ്യൂസിക്കിന്റെ ബീറ്റിനനുസരിച്ച് നമ്മുടെ ഒരു ഇമേജസിന്റെ ഡ്യൂറേഷൻ അഡ്ജസ്റ്റ് ചെയ്യലാണ്. അപ്പൊ അതിന് ആദ്യം നമ്മുടെ ഒരു മ്യൂസിക്കിന്റെ ഒരു ഭാഗം നമ്മൾ സൂം ചെയ്യുക. അപ്പൊ സൂം ചെയ്യുന്നതോറും അതിന്റെ ബീറ്റ് മാർക്കിന്റെ പോയിന്റ് നമുക്ക് വ്യക്തമായിട്ട് കാണും. അപ്പൊ ഇനി അടുത്ത സ്റ്റെപ്പ് ഈ ഒരു ബീറ്റ് മാർക്കിനനുസരിച്ചിട്ട് നമ്മുടെ ഒരു ഇമേജിന്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യലാണ്. അപ്പൊ അത് എങ്ങനെ ചെയ്യാന്ന് ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം. ഓരോ ബീറ്റ് മാർക്കിന്റെ ഓരോ ഭാഗത്ത് സെലക്ട് ചെയ്തിട്ട് താഴെ ഒരു സ്പ്ലിറ്റ് എന്നൊരു ഓപ്ഷൻ കാണും, അത് സ്പ്ലിറ്റ് ചെയ്യുക. എന്നിട്ട് ബാക്കി പോർഷൻ ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പൊ ഇതുപോലെ ഓരോ ഇമേജസും ഓരോ ബീറ്റിനനുസരിച്ചിട്ട് താഴത്തെ സ്പ്ലിറ്റ് എന്ന ടൂൾ ഉപയോഗിച്ചിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ബാക്കി പോർഷൻ ഡിലീറ്റ് ചെയ്യുക. അപ്പൊ ഈ ഒരു സെയിം മെത്തേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു ഫോട്ടോസ് ആ ഒരു മ്യൂസിക്കിന്റെ ബീറ്റ് മാർക്കിനനുസരിച്ചിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ബാക്കി പോർഷൻ ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യേണ്ടത് മനസ്സിലായി വിചാരിക്കുന്നു. അപ്പൊ ഇനിയും ക്ലിയർ ആയിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ ഒന്നും കൂടി ബാക്കിലേക്ക് വന്നിട്ട് ഒന്നുകൂടി കണ്ടാൽ മതി. അപ്പൊ ഇത് കഴിഞ്ഞിട്ടില്ല അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അപ്പൊ നമ്മുടെ ഒരു ഇമേജിന്റെ ഡ്യൂറേഷൻ അഡ്ജസ്റ്റ് ചെയ്തത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മുടെ ഈ ഒരു ഇമേജസിനെ ഒരു പെൻഡുലം ഷേക്ക് ആഡ് ചെയ്യലാണ്. അപ്പൊ ആദ്യം നമ്മുടെ ഒരു ഇമേജസിന്റെ ഒരു ഭാഗം സൂം ചെയ്തിട്ട് നമ്മുടെ ഒരു ഇമേജസ് സെലക്ട് ചെയ്യുക. അപ്പൊ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ആനിമേഷൻ പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണിക്കും. അപ്പൊ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരു മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. അതിലെ മൂന്നാമത്തെ കോംബോ എന്നുള്ള ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പൊ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒരുപാട് ടെംപ്ലേറ്റ്സ് ഉണ്ടാവും ഇതുപോലത്തെ എഫക്റ്റിന്റെ. അപ്പൊ ഈ ഒരു എഫക്ട്സിലാണ് നമ്മുടെ പെൻഡുലം ഷേക്കിന്റെ എഫക്ട് ഉള്ളത്. അപ്പൊ ആ ഒരു എഫക്റ്റിന്റെ പേര് പെൻഡുലം 1 എന്നും അതുപോലെ പെൻഡുലം 2 എന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് ഇമേജിൽ പെൻഡുലം 1 എഫക്ട് ആഡ് ചെയ്യുമ്പോൾ രണ്ടാമത്തെ ഇമേജിൽ പെൻഡുലം 2 എന്ന എഫക്ട് ആഡ് ചെയ്യുക. അപ്പൊ ഈ ഒരു സെയിം മെത്തേഡിൽ നിങ്ങളുടെ ഇമേജസ് എത്ര ഉണ്ടായി ആ ഒരു ഇമേജസിൽ മൊത്തം ഫസ്റ്റ് ഇമേജ് 1 ആണെങ്കിൽ സെക്കൻഡ് ഇമേജ് 2, അങ്ങനെ ഒരേ സെയിം മെത്തേഡിൽ പോയാലുള്ള നമ്മുടെ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ അതിന്റെ ഒരു ഔട്ട് കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ ഈ ഒരു പെൻഡുലം എഫക്ട് ആഡ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് സ്റ്റേജ് എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ഒരു പെൻഡുലം ഫോട്ടോ ഷേക്ക് വീഡിയോ എഡിറ്റിംഗ് ഇവിടെ ഫിനിഷ് ആയിക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാന്ന് മനസ്സിലായി വിചാരിക്കുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യുക. അതുപോലെ എന്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. രണ്ടിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലുള്ള ഇൻസ്റ്റാഗ്രാം റിലേറ്റഡ് ആയ ട്രെൻഡിങ് വീഡിയോ എഡിറ്റിംഗ് അതുപോലെ ഫോട്ടോ എഡിറ്റിംഗിനായി ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ എങ്കിൽ മാത്രമേ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എനിക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കണ്ടു കാണാം. ഗുഡ് ബൈ.